Hello friends, welcome to Resolute Academy. I'm back with yet another video for puzzles and sitting arrangement. So in the last 3 videos we have discussed few puzzles and I hope you understand how to approach a puzzle question. So we'll go ahead and start with the next video. Please make sure if you like the video, share it with the maximum number of people, like it and subscribe the channel so that you get a regular update about the videos that are being updated. Okay, so without wasting any time, let's go ahead and start with the first puzzle. So let's see. So the first puzzle that we have today is this one. So first I would like you to pause the video and then video pause ചെയ്തിട്ട് ഒന്ന് puzzle തനിയെ ചെയ്യാൻ നോക്ക്. അത് കഴിഞ്ഞിട്ട് if you don't get it I'll explain it. Okay, എന്തായാലും ഞാൻ explanation ചെയ്യുന്നുണ്ട്. So watch it after trying yourself. So നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് India played 7 T20 cricket matches against Pakistan, Sri Lanka, New Zealand, South Africa, Australia, England and West Indies, one against each team. Okay, so India ഇവരെല്ലാവരുടെയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മാച്ച് കളിച്ചിട്ടുണ്ട്. Okay, ഇനി these matches were held in 7 different cities: Chennai, Mumbai, Kolkata, Bangalore, Delhi, so on. എന്നിട്ട് എന്താണ് 7 days, Monday to Sunday. സോ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഡേയ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെയാണ് ബേസ് ആയിട്ട് എടുക്കുന്നത്. സോ വിൽ ടേക്ക് ദ ബേസ് ആസ് Monday, Tuesday, Wednesday, Thursday, Friday, Saturday and Sunday. Okay, now ഞാനിത് രണ്ട് പോസിബിലിറ്റിക്ക് വേണ്ടി വരച്ചൊക്കെയാണ്, ആവശ്യം വരണമെങ്കിൽ നമുക്ക് എടുക്കാം. സോ ഫസ്റ്റ് പോസിബിലിറ്റി നമ്മൾ ഇവിടെ നോക്കും. അതിൽ നമ്മൾ ഫസ്റ്റ് എന്താണ്, വിൽ പ്ലേസ് ദ കൺട്രീസ് നെയിം ആൻഡ് ഇവിടെ നമ്മൾ പ്ലേസ് എവിടെയാണ് മാച്ച് കളിക്കുന്നത്. ഓക്കെ, അതുപോലെ അവിടെ നമുക്ക് ആവശ്യം വരണമെങ്കിൽ നമുക്ക് നോക്കാം. സോ ഇന്ത്യ പ്ലേഡ് എക്സാക്ട്ലി 1 match between match against ശ്രീലങ്ക ആൻഡ് ഓസ്ട്രേലിയ. സോ ശ്രീലങ്കയ്ക്കും ഓസ്ട്രേലിയയ്ക്കും ഇടയ്ക്കുള്ള മാച്ചിനിടയിൽ നമ്മൾ എന്താണ് ഒരു മാച്ച് കളിച്ചിട്ടുണ്ട്. സോ ശ്രീലങ്ക എന്ന് വെച്ചാൽ ശ്രീലങ്കയുടെ കളിച്ച ദിവസവും പിന്നെ ഓസ്ട്രേലിയയുടെ കളിച്ച ദിവസത്തെ ഇടയിൽ ഒരു മാച്ച് നമ്മൾ വേറെ ആരുടെ കളിച്ചിട്ടുണ്ട്. സോ ഇത് താഴെ മുകളിൽ എവിടെ വേണോ വരാം, നമുക്കിത് തൽക്കാലം ഒരിടത്ത് പ്ലേസ് ചെയ്യാനുള്ള ഇതില്ല. ഓക്കെ, അടുത്ത് ദ മാച്ച് അഗെയിൻസ്റ്റ് സൗത്ത് ആഫ്രിക്ക വാസ് നോട്ട് ഹെൽഡ് ഓൺ മൺഡേ. സോ മൺഡേക്ക് എന്തില്ല, സൗത്ത് ആഫ്രിക്കയുടെ മാച്ച് ഇല്ല. സോ സൗത്ത് ആഫ്രിക്ക എന്തായാലും ഈ ലൈനിൽ വരില്ല. അടുത്ത് ദ മാച്ച് അഗെയിൻസ്റ്റ് ഇംഗ്ലണ്ട് വാസ് നോട്ട് ഹെൽഡ് ഇൻ ഡൽഹി. ഓക്കെ, സോ ഇംഗ്ലണ്ടിന്റെ മാച്ച് എവിടെ അല്ല, ഡൽഹിയിൽ അല്ല. സോ ഇത് നമുക്ക് ഒരിടത്തും പ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഇൻഫർമേഷൻ ആണ്. The match held in Nagpur happened before the match held in Chennai. ചെന്നൈക്ക് മുമ്പാണ് നാഗ്പൂരിന്റെ മാച്ച് നടന്നത്. Now ചെന്നൈക്ക് മുമ്പാണ് നാഗ്പൂരിന്റെ മാച്ച് എന്ന് പറയുമ്പോൾ we don't know for sure immediately മുമ്പാണോ എന്താന്ന്. സോ ചെന്നൈ അതിന് മുമ്പ് അത് ഇമ്മീഡിയറ്റ്ലി ആണോ ഇല്ലെന്ന് നമുക്ക് അറിയില്ല. നാഗ്പൂർ. ഓക്കെ, ഫൈൻ. ഓക്കെ, അടുത്ത് ഇന്ത്യ പ്ലേഡ് എക്സാക്ട്ലി 1 match between the match held in Chennai and against West Indies. So West Indiesനും ചെന്നൈക്കും ഇടയിൽ നമ്മൾ എന്താണ് ഒരു മാച്ച് കളിച്ചിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിനും ചെന്നൈക്കും ഇടയിൽ, ചെന്നൈ ആൻഡ് വെസ്റ്റ് ഇൻഡീസ് ഒരു മാച്ച് കളിച്ചിട്ടുണ്ട്. അത് താഴെ മുകളിൽ എങ്ങനെ വേണോ വരാം. അടുത്ത് the match against New Zealand was not held in Chennai. Match against New Zealand was not held in Chennai. ചെന്നൈയിൽ ന്യൂസിലാൻഡിന്റെ മാച്ച് കളിച്ചിട്ടില്ല. ഞാൻ കണ്ടില്ലേ, ഒരേ ഇൻഫർമേഷന്റെ ഒരേ പോയിന്റിന് അടുപ്പിച്ചടുപ്പിച്ചുള്ള ഇൻഫർമേഷൻ അടുത്തടുത്ത് തന്നെ വരയ്ക്കുന്നുണ്ട്. ഓക്കെ, the match against England was held a day after the match against New Zealand and a day before the match against West Indies. ഇംഗ്ലണ്ടിന്റെ മാച്ച് എന്താണ്, a day after New Zealand. ന്യൂസിലൻഡിന്റെ മാച്ചിന് അടുത്ത ദിവസം, ഡേ ആഫ്റ്റർ എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ഡേ. ഓക്കെ, സോ അത് ഇംഗ്ലണ്ട്. ആൻഡ് ഈ ഇംഗ്ലണ്ടിന്റെ മാച്ചിന് a day before the match against West Indies. വെസ്റ്റ് ഇൻഡീസിന് ഒരു ദിവസം മുമ്പെയാണ് ഇംഗ്ലണ്ടിന്റെ മാച്ച്. അപ്പൊ ഇങ്ങനെ അടുപ്പിച്ച് 3 എണ്ണം വരും, ന്യൂസിലൻഡ്, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ്. ന്യൂസിലൻഡ് അടുത്ത ദിവസവും ഇംഗ്ലണ്ടിന് മുമ്പത്തെ ദിവസമാണ് ഈ മാച്ച് ഇംഗ്ലണ്ട് കളിച്ചിട്ടുള്ളത്. The match held in Mumbai happened a day before the match held in Delhi. അപ്പോൾ ഡൽഹിക്ക് തൊട്ട് മുമ്പത്തെ ദിവസമാണ് എവിടെ നടന്നത്, മുംബൈയിലുള്ള മാച്ച് നടന്നത്. ഓക്കെ, അടുത്ത് ദ മാച്ച് അഗെയിൻസ്റ്റ് ഓസ്ട്രേലിയ വാസ് ഹെൽഡ് ഇൻ ബാംഗ്ലൂരു ഓൺ ഫ്രൈഡേ. സോ ഡെഫിനറ്റ് ഇൻഫർമേഷൻ അല്ലേ, ഫ്രൈഡേക്ക് ഓസ്ട്രേലിയക്കെതിരെയുള്ള മാച്ചാണ് കളിച്ചത് നമ്മൾ. എന്നിട്ട് എവിടെ കളിച്ചു, ബാംഗ്ലൂരു. ഓക്കെ, ഇസ് ദാറ്റ് ക്ലിയർ? ഓക്കെ, ഇനി ദ മാച്ച് ഹെൽഡ് ഇൻ കൊൽക്കത്ത വാസ് ഓൺ മൺഡേ. കൊൽക്കത്തയുടെ മാച്ച് എവിടെയായിരുന്നു, മൺഡേക്ക്. സോ നമ്മൾ ഉള്ള ഇൻഫർമേഷൻ കഴിഞ്ഞ് നമുക്ക് ആ കൂടി ഇത്രയും മാത്രമാണ് ഇപ്പോൾ പ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇനി നിങ്ങൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്, ലെറ്റ്സ് സീ. ഇവിടെ നമുക്ക് ഇത്ര ഇൻഫർമേഷൻ കിടപ്പുണ്ട്. ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ് അടുപ്പിച്ച് വരണം. ഡൽഹിയുടെ മുകളിൽ മുംബൈ വരണം. ചെന്നൈക്കും വെസ്റ്റ് ഇൻഡീസിനും ഇടയ്ക്ക് ഇതുണ്ട്, ഒരു മാച്ച് കളിച്ചിട്ടുണ്ട്. ചെന്നൈയുടെ മുകളിൽ എവിടെ നാഗ്പൂർ ഉണ്ട്. ചെന്നൈ ന്യൂസിലാൻഡിലല്ല. ഇത്ര ഇൻഫർമേഷൻസ് ഉണ്ട്. ഇത് എവിടെയാണ്, എന്താണെന്ന് നമുക്ക് വരയ്ക്കാൻ പറ്റുക. ഒന്ന് ആലോചിച്ച് നോക്ക്, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ്, ഇത് മൂന്നും അടുപ്പിച്ച് വരണ്ടേ. അടുപ്പിച്ച് ഇതിനെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന എന്ത് സാധ്യതയാണുള്ളത്? ഒന്ന്, ന്യൂസിലാൻഡ് ഏറ്റവും മുകളിൽ വയ്ക്കാം. ന്യൂസിലാൻഡ് ഇവിടെ വെച്ചിട്ട് ഇംഗ്ലണ്ട് ഇവിടെ, വെസ്റ്റ് ഇൻഡീസ് ഇവിടെ. ആ ഒരു കേസ് ഉണ്ടല്ലോ അല്ലേ. അടുത്ത കേസ് എന്താണ്, രണ്ടാമത്തെ സ്റ്റേജിൽ ന്യൂസിലാൻഡിനെ വെച്ച് ന്യൂസിലാൻഡ് ഇവിടെ വെച്ചു,
ഇംഗ്ലണ്ട് ഇവിടെ വെച്ചു, വെസ്റ്റ് ഇൻഡീസ് ഇവിടെ വെച്ചു. ഈ 2 കേസല്ലേ ഉള്ളൂ. ബാക്കി ഇവിടെ ഇംഗ്ലണ്ട് വെക്കാൻ പറ്റില്ല. ഇവിടെ വേറെ എവിടെയെങ്കിലും ഇംഗ്ലണ്ട് ഒരു സ്റ്റെപ്പ് കൂടെ താത്തിറക്കി കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് ഇവിടെ, ന്യൂസിലൻഡ് ഇവിടെ, ഇംഗ്ലണ്ട് ഇവിടെ, വെസ്റ്റ് ഇൻഡീസ് വെക്കാൻ പറ്റില്ല. വേറെ എവിടെ വെച്ചാലും പിന്നെ അതിനെ വെക്കാൻ സാധ്യതയില്ല. സോ നമുക്ക് ആ കൂടിയുള്ള 2 പോസിബിലിറ്റീസ് ആണ്, ന്യൂസിലൻഡ് ഇവിടെ, ഇംഗ്ലണ്ട് ഇവിടെ, വെസ്റ്റ് ഇൻഡീസ് ഇവിടെ. ഓക്കെ, സോ നമുക്കൊന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കാം. 2 ഇൻഫർമേഷൻ നമുക്ക് ന്യൂസിലൻഡിനെ കുറിച്ച് ഇവിടെ ഉള്ളത് കണക്ട് ചെയ്ത് നോക്കാം. നമുക്ക് എന്താണ് പറഞ്ഞാൽ ന്യൂസിലൻഡ്, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ് അടുപ്പിച്ച് വരണം അല്ലേ. എന്നിട്ട് വെസ്റ്റ് ഇൻഡീസിനും ചെന്നൈക്കും ഇടയ്ക്ക് നമുക്ക് ഒരു ഗ്യാപ്പ് ഉണ്ട്. ചെന്നൈ എന്താണ് ന്യൂസിലൻഡിൽ വരെയില്ല. സോ ലെറ്റ്സ് സീ, നമ്മളിവിടെ ന്യൂസിലൻഡ് വരച്ചെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇംഗ്ലണ്ട് ആവും ആണല്ലോ, ഇവിടെ വെസ്റ്റ് ഇൻഡീസ് ആവും. എന്നിട്ട് നമുക്ക് വെസ്റ്റ് ഇൻഡീസിനും ചെന്നൈക്കും ഇടയിൽ ഒരു സ്ഥലം വേണ്ടേ? വെസ്റ്റ് ഇൻഡീസിനും ചെന്നൈക്കും ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസ് ഇവിടെ ഇരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസും ചെന്നൈക്കും ഇടയിൽ ഒരു ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ വെസ്റ്റ് ഇൻഡീസ് മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ്പ് ഇവിടെ ഓൾറെഡി കൊൽക്കത്ത ഉണ്ട്. വെസ്റ്റ് ഇൻഡീസ് ഇവിടെ ഗ്യാപ്പ് ഇട്ട് ഒരു ഓൾറെഡി ബാംഗ്ലൂർ ഉണ്ട്. അപ്പോൾ ഈ പോസിബിലിറ്റി പറ്റുമോ? ചെന്നൈ പ്ലേസ് ചെയ്യാൻ പറ്റില്ല. സോ ഈ പോസിബിലിറ്റി പോയില്ലേ. അപ്പോൾ രണ്ടാമത്തെ കേസ് വരയ്ക്കേണ്ട ആവശ്യം കൂടി വന്നിട്ടില്ല. ഡു യു അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ ജസ്റ്റ് 2 ഇൻഫർമേഷൻ നമ്മൾ ഒത്ത് നോക്കിയപ്പോഴത്തേക്കും ആ പോസിബിലിറ്റി ഓട്ടോമാറ്റിക്കലി പോയി. സോ നമുക്ക് ഉറപ്പായിട്ടും അറിയാം ന്യൂസിലൻഡ് പിന്നെ എവിടെ വെക്കാൻ പറ്റും? ന്യൂസിലൻഡ് ഉറപ്പായിട്ടും ഇവിടെ വെക്കാൻ പറ്റുള്ളൂ. ന്യൂസിലൻഡ് ഇവിടെ, ഇംഗ്ലണ്ട് ഇവിടെ, പിന്നെ എന്താണ്, വെസ്റ്റ് ഇൻഡീസ് ഇവിടെ. ഇനി അടുത്ത ചോദ്യം വരുന്നത്, വെസ്റ്റ് ഇൻഡീസും ചെന്നൈക്ക് ഇടയ്ക്ക് ഒരാൾ അല്ലെങ്കിൽ ഒരു മാച്ച് കളിച്ചിട്ടുണ്ട് നമ്മൾ. സോ വെസ്റ്റ് ഇൻഡീസും ചെന്നൈക്ക് ഇടയ്ക്ക് ഒരു മാച്ച് എന്ന് പറയുമ്പോൾ വെസ്റ്റ് ഇൻഡീസ് ഇവിടെ കിടക്കണം. ഒന്ന് ഗ്യാപ്പ് ഇട്ട് മുകളിൽ വരാം, ന്യൂസിലൻഡ് അടുത്ത് ചെന്നൈ വരാം. പക്ഷെ നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചെന്നൈയിൽ എന്താണ്, ന്യൂസിലൻഡിന്റെ മാച്ച് ചെന്നൈയിൽ വെച്ചല്ല നടക്കുന്നത്. സോ വെസ്റ്റ് ഇൻഡീസ് ഇവിടെ, അങ്ങനെയാണെങ്കിൽ ചെന്നൈ ഇവിടെയും വരാം, ചെന്നൈ ഇവിടെയും വരാം. പക്ഷേ ഇവിടെ വെക്കാൻ പറ്റില്ല, കാരണം ന്യൂസിലൻഡിന്റെ മാച്ച് ചെന്നൈയിലല്ല നമുക്ക് പറഞ്ഞിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി വെസ്റ്റ് ഇൻഡീസ് ഇവിടെയാണെങ്കിൽ ചെന്നൈ ഇവിടെ വരും. I hope this point is also clear. So basically നമ്മൾ ഇത് ഇൻഫർമേഷൻ കഴിഞ്ഞു. ഓക്കെ, ആൻഡ് ഇവിടെ മായ്ക്കണ്ട, കാരണം ചെന്നൈയുടെ മോഡൽ നാഗ്പൂർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിന്തിക്കേണ്ടത് ശ്രീലങ്കയ്ക്കും ഓസ്ട്രേലിയയ്ക്കും ഇടയ്ക്ക് ഒരു കൺട്രി എന്നാണ് ഒരു മാച്ച് നടന്നു. ഓസ്ട്രേലിയ എവിടെയാണ്? മുകളിലോട്ട് നമുക്ക് ശ്രീലങ്ക വയ്ക്കാൻ പറ്റില്ല. സോ ശ്രീലങ്ക എവിടെ വരും? ശ്രീലങ്ക ഇവിടെ മാത്രമേ പറ്റുള്ളൂ. ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. ഇനി നോക്ക്, 2 കൺട്രീസിന്റെ സ്പേസ് ഉണ്ട്, 2 കൺട്രീസിന്റെ മാച്ച് ഉണ്ട്. സൗത്ത് ആഫ്രിക്ക മണ്ടേക്ക് അല്ല. സൗത്ത് ആഫ്രിക്ക മണ്ടേക്ക് അല്ലെങ്കിൽ പിന്നെ മണ്ടേക്ക് ആരാണുള്ളത്? ഡെഫിനറ്റ്ലി അടുത്ത ബാക്കിയുള്ള കൺട്രി എനിക്ക് തോന്നുന്നത് പാകിസ്ഥാനാണ്. സൗത്ത് ആഫ്രിക്ക മണ്ടേക്ക് അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക എവിടെ പോകും? സാറ്റർഡേക്ക് പോകും. ഈസ് ദാറ്റ് ക്ലിയർ? ഇനി അടുത്ത് നോക്കേണ്ടത് ഡൽഹിയുടെ തൊട്ട് മുകളിൽ മുംബൈ ആണ്. അപ്പോൾ നമ്മളിവിടെ ഇൻഫർമേഷൻ എടുക്കുമ്പോൾ ഡൽഹിയെ കുറിച്ചുള്ള ബാക്കി ഇൻഫർമേഷൻസ് കൂടെ എടുക്കുക. ഓക്കെ, ഡൽഹിയുടെ തൊട്ട് മുകളിൽ മുംബൈ, അതേപോലെ ഇംഗ്ലണ്ടിൽ ഡൽഹി വരില്ല, അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ഡൽഹിയിൽ കളിക്കുന്നില്ല. സോ ഡൽഹിയുടെ തൊട്ട് മുകളിൽ മുംബൈ അടുപ്പിച്ചടുപ്പിച്ച് 2 വെക്കാൻ സാധ്യത ഇവിടെ മാത്രമേ ഉള്ളൂ. ഒന്നി ഡൽഹി ഇവിടെ വെച്ചിട്ട് മുംബൈ ഇവിടെ വെക്കാൻ പറ്റും. പക്ഷെ നമ്മളെന്താണ്, ഇംഗ്ലണ്ട് മാച്ച് ഡൽഹി കളിക്കില്ലെന്നല്ലേ പറഞ്ഞിങ്ങനെ. പക്ഷെ ഇവിടെ ഇപ്പോൾ എങ്ങനെയാണ് വന്നെങ്ങനെ? ഇംഗ്ലണ്ട് ഡൽഹിയിലാണ് വന്നത്. അപ്പോൾ ആ സാധ്യത എന്തായാലും ഇല്ല. സോ അത് മാച്ച് കളയാം, പോട്ടെ. അപ്പോൾ അടുത്തുള്ള സാധ്യത എന്താണ്? ഡെഫിനറ്റ്ലി ഡൽഹി ഇവിടെ വയ്ക്കാം ആൻഡ് മുംബൈ ഇവിടെ വയ്ക്കാം. ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ചെന്നൈയുടെ മുകളിൽ നാഗ്പൂർ എവിടെയുണ്ട്? ചെന്നൈയുടെ മുകളിൽ ഇനി ഒരു സ്ഥലം മാത്രമല്ലേ ഉള്ളൂ, ആൻഡ് ദാറ്റ് വുഡ് ബി ഡെഫിനറ്റ്ലി നാഗ്പൂർ. ഓക്കെ, നാഗ്പൂർ. ആൻഡ് ഇനി ഏത് സ്ഥലമാണുള്ളത്? ബാംഗ്ലൂർ, ഡൽഹി, ജയ്പൂർ. ജയ്പൂർ ഉണ്ട്. ഓക്കെ, സോ ദിസ് ഇസ് ജയ്പൂർ. Is that clear? I hope this puzzle is also clear. സോ ഇതിൽ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. നോക്കി, ഈ നോട്ട്സ് നമ്മൾ ആദ്യം ഏത് സാധനം ആദ്യം യൂസ് ചെയ്യണമെന്ന് നമുക്ക് ഒരിക്കൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വേറെ ഒന്നും ഇല്ല, കണക്ട് ചെയ്ത് പോയി. ഇനി ഐഡന്റിഫൈ എങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ ഒന്ന് ലോട്ട്സ് ഓഫ് പ്രാക്ടീസ്, കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഉദ്ദേശം കിട്ടും. ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ എന്തിനെ കുറിച്ചാണുള്ളത്, അത് പോസിറ്റീവ് ആയിട്ട് നെഗറ്റീവ് ആയിട്ട്, അത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട സാധ്യത, ചെയ്ത് ആൻസർ കിട്ടേണ്ട സാധ്യത കൂടുന്നതാണ്. ഓക്കെ, നമുക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ ന്യൂസിലൻഡ് എന്ന് വെച്ചാൽ അത് 2 പോസിബിലിറ്റി വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിനെ കണക്ട് ചെയ്ത് ഇൻഫർമേഷൻ നോക്കിയപ്പോഴാണ് നമുക്ക് ഇത് കിട്ടിയത്. ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. സോ പ്ലീസ് മേക്ക് ഷുവർ കീപ് ഓൺ പ്രാക്ടീസിങ്. ഡെയിലി 2 പസിലെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതനുസരിച്ച് പ്രാക്ടീസ് ചെയ്താലും മതി. അതിന് ഇപ്പം നമ്മൾ ഒരിക്കൽ ഇത് കഴിയുമ്പോൾ ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ അടുത്ത മോഡറേറ്റ് ലെവൽ പസിൽസ് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള ഓൾട്ടർനേറ്റ് ഡേയ്സ് നിങ്ങൾക്ക് വേറെ നിങ്ങൾ സ്വയം പസിൽ ചെയ്ത് നോക്കാം. ഓരോ ദിവസം അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും ചെയ്ത് നോക്കുക. അങ്ങനെ ആകുമ്പോൾ 2-3 മാസം പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും എക്സാം പോയിന്റ് ഓഫ് വ്യൂ അത്യാവശ്യം നിങ്ങൾ സ്ട്രോങ് ആവും. ബാങ്കിന്റെ മെയിൻസ് ലെവൽ വരെ ചെയ്യാനുള്ള ക്വസ്റ്റൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പേഷ്യൻസ് വേണം. ഒരു ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടോ എന്ന് ഡെവലപ്പ് ആവാൻ പറ്റുന്ന കാര്യമല്ല ഈ പസിൽസ്. ഓക്കെ, അതിന് ഒരു ഫോമുല വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്രോച്ച് ബെറ്റർ ആക്കുക. ട്രൈ ടു കൊളക്ട് ദ ഇൻഫർമേഷൻസ് ടുഗെദർ. ഒരു ഇൻഫർമേഷൻ വെച്ച് മാത്രം പോകാൻ നോക്കരുത്. 3-4 ഇൻഫർമേഷൻ ഒത്തു കൊണ്ടുവന്നിട്ട് അത് വെച്ചിട്ട് മാക്സിമം കാര്യങ്ങൾ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുക. That's how you reduce the possibilities and that's how you solve the questions quickly. Is it clear? So that's all about this. Sorry, അടുത്ത ഒരു പസിലും കൂടെ ഉണ്ട്. Let's go ahead and discuss the next puzzle. Yeah, let's see. Okay,
So ഇവിടെ I want you to read the puzzle and then we'll discuss. So ഇതിൽ പറയുന്നത് Akhil, Binay, Chetan, Deepu, Ekant, Faisal, Garvit and Himesh are sitting around a circular table with half of them facing the center of the table and the rest facing away from the table in the opposite direction. Okay, so half 8 പേരുണ്ട്, അതിൽ പകുതി പേര് ഇൻസൈഡ് ഫേസിങ്ങും പകുതി പേര് ഔട്ട്സൈഡ് ഫേസിംഗ് ആണ്. സോ 1 2 3 4 5 6 7 8. ഓക്കെ, യാ. സോ ഇതിൽ ആര് ഇൻസൈഡ് ഔട്ട്സൈഡ് നമുക്ക് തൽക്കാലം എന്തായാലും അറിയില്ല. ബിനയ് whose favorite color is green is facing away from the center. സോ ബിനയ് എന്താണ്, ഫേവറേറ്റ് കളർ ഗ്രീൻ ആണ്, അപ്പോൾ അയാൾ എന്താണ്, ഔട്ട്സൈഡ് ഫേസിംഗ് ആണ്. സോ ബിനയ് ഗ്രീൻ കളർ നമുക്ക് അകത്ത് എഴുതാം. ആൻഡ് ഇവിടെ ബിനയ് ഇരിക്കുകയാണ്, പേഴ്സൺ. ഓക്കെ, ഇനി അടുത്ത് പറയുന്നത് the favorite colors of the two immediate neighbors of Chetan are green and black respectively. ഇവിടെ ഫേവറേറ്റ് കളേഴ്സ് ഓഫ് 2 neighbors of Chetan, ചേതൻ്റെ 2 നെയ്ബേഴ്സിൻ്റെ ഫേവറേറ്റ് കളേഴ്സ് എന്താണ്, ഗ്രീനും ബ്ലാക്കും റെസ്പെക്റ്റീവ്ലി എന്നാണ്. നാ ഇതിൻ്റെ കൺസെപ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ ക്വസ്റ്റൻ സോൾവ് ചെയ്യാം. നമ്മളൊരു ലൈൻ വരയ്ക്കുകയാണെന്ന് വെച്ചു, ലീനിയർ അറേഞ്ച്മെന്റ് ആണെന്ന് വിചാരിച്ചോ. സോ ലീനിയർ അറേഞ്ച്മെന്റ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇൻസൈഡ് ആണോ ഔട്ട്സൈഡ് ആണോ നോർത്ത് ആണോ സൗത്ത് ആണോ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യണത്, ലീനിയർ അറേഞ്ച്മെന്റിന്റെ കേസിൽ നോർത്ത് ആയിട്ട് എടുക്കും, എന്നിട്ട് സർക്കുലറിന്റെ കേസിൽ ഇൻസൈഡ് ആയിട്ട് എടുക്കും. ഓക്കെ, നൗ യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ്, ഈ നമ്മുടെ ഡീഫോൾട്ട് മൂവ്മെന്റ് ഒരു ലൈൻ ആണെങ്കിൽ നമ്മൾ എപ്പോഴും എഴുതുന്നത് ലെഫ്റ്റ് ടു റൈറ്റ് ആണ്. ലെഫ്റ്റ് റൈറ്റിലല്ലേ നമ്മൾ ലൈൻ എഴുതുന്നത്, നമ്മൾ ഉറുദു അല്ലല്ലോ എഴുതുന്നത്. യെസ്, വെൻ യു റൈറ്റ് ഇറ്റ് ഇൻ അതർ ലാംഗ്വേജസ് യു റൈറ്റ് ഇറ്റ് ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ്. അപ്പോൾ അവിടെ നമ്മൾ റെസ്പെക്റ്റീവ്ലി എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞ സാധനം ആദ്യം വരും. ഇവിടെ എന്താണ്, the favorite colors of 2 immediate neighbors of Chetan are green and black respectively. അതിൻ്റെ അർത്ഥം ഗ്രീൻ ആദ്യം വരും, പിന്നെ ചേതൻ നടുക്ക്, കാരണം അവരെ 2 ഫേവറേറ്റ് നെയ്ബേഴ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക്. ഓക്കെ, സോ ലെഫ്റ്റ് ടു റൈറ്റ്, അപ്പോൾ റെസ്പെക്റ്റ്ലി കഴിഞ്ഞപ്പോൾ ലെഫ്റ്റിലുള്ള ആദ്യത്തത് ആദ്യം ലെഫ്റ്റ് വരും, പിന്നെ ബ്ലാക്ക് റൈറ്റിലോട്ട് വരും. ഓക്കെ, സോ എപ്പോഴും നമ്മൾ ലീനിയർ അറേഞ്ച്മെന്റിൽ ഈ രീതിയിലാണ് പോകുന്നത്. ഇനി സർക്കുലറിൽ നമ്മൾ നോർമൽ യൂസ് ചെയ്യണം എങ്ങനെയാണ്, ഒരു സർക്കിളിൽ ഇൻസൈഡ് ഔട്ട്സൈഡ് വിട്. ഒരു സർക്കിളിൽ പൊതുവേ നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ലോക്ക് വൈസ് ആണ് നോക്കുന്നത്, ആണോ ഇല്ലേ? എല്ലാ കാര്യവും നമ്മൾ ക്ലോക്ക് വൈസ് ആണ് നോക്കുന്നത്. അപ്പോൾ ക്ലോക്ക് വൈസ് നോക്കുമ്പോൾ സേ ഫോർ എക്സാമ്പിൾ, ഓക്കെ, എത്ര പേര് ഇരിക്കുകയാണ് ക്ലോക്ക് വൈസ് എന്ന് പറയുമ്പോൾ ആദ്യം ഗ്രീനും ബ്ലാക്കും ഒന്നുമില്ല റെസ്പെക്റ്റില്ല, ചേതൻ നടുക്കൊണ്ട് ഗ്രീനും ബ്ലാക്കും റെസ്പെക്റ്റ് എന്നല്ലേ പറഞ്ഞാൽ. അപ്പോൾ ആദ്യം എന്ത് വരും, ക്ലോക്ക് വൈസ് ഇങ്ങനെയല്ലേ, ദിസ് ഇസ് ക്ലോക്ക് വൈസ്. സോ എവിടെയെങ്കിലും ഗ്രീൻ പ്ലേസ് ചെയ്താൽ ആദ്യം ഗ്രീനെ പ്ലേസ് ചെയ്യണം, അതാണ് ആദ്യം വരുന്നത് ക്ലോക്ക് വൈസ്. നമ്മൾ ലെഫ്റ്റിൽ ആദ്യം പ്ലേസ് ചെയ്തില്ലേ, അതേപോലെ ഇത് ആദ്യം പ്ലേസ് ചെയ്തിട്ട് പിന്നെ ആ പറയുന്ന ചേതൻ നടുക്കിരിക്കുന്ന ആൾ, എന്നിട്ട് ദെൻ വി ഹാവ് ബ്ലാക്ക്. ഐ ഹോപ്പ് ദിസ് ഇസ് ക്ലിയർ. സോ സർക്കിളിൽ വരുമ്പോൾ ക്ലോക്ക് വൈസ് അവിടെ നിന്ന് ആദ്യത്തെ ആൾ ആദ്യം പ്ലേസ് ചെയ്യുക, എന്നിട്ട് ഈ പറഞ്ഞ മറ്റേ കേസിൽ ലീനിയറിൽ ലെഫ്റ്റ് ടു റൈറ്റ്. ഇതാണ് നമ്മളെ റെസ്പെക്റ്റീവ് എന്നുള്ള കൺസെപ്റ്റിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, സോ ഐ ഹോപ്പ് ദിസ് ഇസ് ക്ലിയർ. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞതനുസരിച്ച് നമുക്ക് ചേതൻ എന്താണ്, ഗ്രീനും ബ്ലാക്കും റെസ്പെക്റ്റീവ് ഇടയിൽ ഇരിക്കുകയല്ലേ. സോ ഗ്രീൻ ഇവിടെ ഓൾറെഡി ഉണ്ടല്ലോ, അപ്പോൾ ചേതൻ എവിടെ വരും, ഇവിടെ ചേതൻ വരും. ആൻഡ് റെസ്പെക്റ്റീവ്ലി ഗ്രീൻ ആദ്യം, പിന്നെ ഇത് നമ്മൾ പറഞ്ഞില്ലേ എപ്പോഴും ക്ലോക്ക് വൈസ് ആണ് നോക്കണം സർക്കിളിൽ. സോ ദിസ് ഇസ് ബ്ലാക്ക്, സോറി ഇത് ഇൻസൈഡ് ആവാം ഔട്ട്സൈഡ് ആവാം, മിസ്റ്റേക്ക്. ഓക്കെ, സോ ഇവിടെ ബ്ലാക്ക് വരും. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ലെറ്റ്സ് സീ. ദീപു whose favorite color is white is sitting third position to the left of Binay. ദീപു എന്താണ്, ഫേവറേറ്റ് കളർ വൈറ്റ് ആണ്, തേർഡ് ടു ദ ലെഫ്റ്റ് ഓഫ് ബിനയ്. ബിനയ് നമുക്ക് ഔട്ട്സൈഡ് എന്ന് അറിയാം, ഇതിന്റെ തേർഡ് ടു ദ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ വരും? Yeah, tell me. Outside facing the left എങ്ങോട്ടായിരിക്കും? Yes, think about it. Inside facing the left എങ്ങോട്ടാണ്? Inside facing right എങ്ങോട്ടാണ്? Left ഇങ്ങോട്ടാണ്. അപ്പോൾ outside facing the right ഇങ്ങോട്ടും left ഇങ്ങോട്ടും. So എന്താണ് പറഞ്ഞത്? Deepu whose favorite color is white is sitting third position to the left of Binay. So first, second, third. This would be Deepu. Okay, എന്നിട്ട് അയാളുടെ ഫേവറേറ്റ് കളർ എന്താണ്? വൈറ്റ് ആണ്. I hope it's clear. Okay. അടുത്ത് നെക്സ്റ്റ് പറയുന്നത് ഗർവിത്ത് ഇസ് ഫേസിംഗ് ദ സെന്റർ ഓഫ് ദ ടേബിൾ ആൻഡ് ഹിസ് ഫേവറേറ്റ് കളർ ഇസ് പിങ്ക്. ഗർവിത്ത് സെന്റർ ഓഫ് ദ ടേബിൾ ആണ്. സോ തൽക്കാലം നമുക്ക് ഇത് വരയ്ക്കാൻ പറ്റുമോ? ഗർവിത്ത് എവിടെയാണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? ഇല്ല. സോ ഗർവിത്ത് സെന്റർ ഓഫ് ദ ടേബിൾ, എന്നിട്ട് അയാളുടെ ഫേവറേറ്റ് കളർ എന്താണ്? പിങ്ക് ആണ്. ഓക്കെ, ഹിസ് ഫേവറേറ്റ് കളർ ഇസ് പിങ്ക്. ലെറ്റ്സ് സീ. അടുത്ത് പറയുന്നത് അഖിൽ ഇസ് സിറ്റിംഗ് അറ്റ് എ തേർഡ് പൊസിഷൻ ടു ദ ലെഫ്റ്റ് ഓഫ് ഫൈസൽ ഹൂസ് ഫേവറേറ്റ് കളർ ഈസ് നോട്ട് ഓറഞ്ച് ആൻഡ് ഹൂ ഈസ് ഫേസിംഗ് അവേ ഫ്രം ദ ടേബിൾ. ഓക്കെ, സോ ബേസിക്കലി അഖിൽ എന്താണ്? തേർഡ് ടു ദ ലെഫ്റ്റ് ഓഫ് ഫൈസൽ ആണ്. ഫൈസലിന്റെ തേർഡ് ടു ദ ലെഫ്റ്റ്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. ഞാൻ പറഞ്ഞില്ല എപ്പോഴും ഞാനത് ഡിഫോൾട്ട് നോർത്ത് എന്ന രീതിയിലാണ് വരയ്ക്കുന്നത്.
third to the left Faisal ആണ്. Sorry, Akhil third to the left അല്ലേ പറഞ്ഞത്? അല്ല, Akhil is sitting third to the left of Faisal. Faisal whose color is favorite color is not orange. Favorite color Faisal എന്തല്ല, ഓറഞ്ച് അല്ല. എന്നിട്ട് ആ ഫൈസൽ തന്നെയാണ് എങ്ങോട്ട് ഫേസ് ചെയ്യണത്? ഫൈസൽ is facing away from and who is facing away from the table. അപ്പോൾ ഫൈസൽ എങ്ങോട്ടായിരിക്കും? ഔട്ട്സൈഡ് ഫേസിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ സൗത്ത് എന്നുള്ള ഡയറക്ഷൻ വരച്ചു. സോ ബേസിക്കലി അഖിലിന്റെ ഫൈസലിന്റെ തേർഡ് ടു ദ ലെഫ്റ്റ് അഖിൽ. ഫൈസലിന്റെ ഓറഞ്ച് കളർ ഇഷ്ടമില്ല, ഫൈസൽ ഔട്ട്സൈഡ് ഫേസിംഗ് ആണ്. ഓക്കെ, അടുത്ത ഏകാന്ത് whose favorite color is yellow is facing away from the table. Let's see another information. ഏകാന്ത് എന്താണ്? ഫേവറേറ്റ് കളർ യെല്ലോ ആണ് and away from the table, outside facing. Okay, fine. Himesh is not an immediate neighbor of the person whose favorite color is white. White in the immediate neighbor ഹിമേഷ് വരില്ല. അപ്പോൾ വൈറ്റ് ഇവിടെ ഉണ്ട്, അപ്പോൾ ഈ രണ്ട് സൈഡിൽ ഹിമേഷ് വരില്ല. സോ ഹിമേഷ് ഇവിടെ വരില്ല ആൻഡ് ഹിമേഷ് ഇവിടെയും വരില്ല. നെക്സ്റ്റ് വൺ, the person whose favorite color is black is facing away from the table. Black facing away from the table. Black ഇവിടെ ഉണ്ട്, facing away from the table. Both the immediate neighbors of the person whose favorite color is yellow are facing the center. അപ്പോൾ യെല്ലോയുടെ ഇമ്മീഡിയറ്റ് നെയ്ബേഴ്സ് രണ്ടുപേരും ഫേസിംഗ് സെന്റർ ആണ്. സോ യെല്ലോയുടെ ഇപ്പുറത്ത് രണ്ടുപേരും എന്താണ്? ഫേസിംഗ് സെന്റർ ആണ്. സോ ലെറ്റ്സ് സീ. ഇനി ബാക്കി പറയുന്നത്, അഖിൽ whose favorite color is red is sitting at the second position to the left of Chetan who is facing the center of the table. അഖിലിന്റെ ഫേവറേറ്റ് കളർ എന്താണ്? റെഡ് ആണ്. എന്നിട്ട് എവിടെയാണ് ഇരിക്കുന്നത്? ചേതന്റെ സെക്കൻഡ് ടു ദ ലെഫ്റ്റ്. ആൻഡ് ചേതൻ എന്താണ്? സെന്റർ ഫേസിംഗ് ആണ്. സോ ചേതൻ സെന്റർ ഫേസിംഗ്, അതിന്റെ സെക്കൻഡ് ടു ദ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ഇവിടെ അഖിൽ വരും. ആൻഡ് അഖിലിന്റെ ഫേവറേറ്റ് കളർ എന്താണ്? അഖിലിന്റെ ഫേവറേറ്റ് കളർ റെഡ്. ഓക്കെ, സോ ഇവിടെ പറഞ്ഞ എന്താണ്? അഖിൽ whose favorite color is red is facing up, sorry, Akhil whose favorite color is red is sitting second position to the left of Chetan who is facing the center. Chetan center facing ആണ്. Who is facing? Chetan ആണ് ഉദ്ദേശിച്ചത്. ചേതൻ സെന്റർ ഫേസിംഗ് ആണ്, അതിന്റെ സെക്കൻഡ് ടു ദ ലെഫ്റ്റ്, ഫസ്റ്റ് സെക്കൻഡ് അഖിൽ. അഖിലിന്റെ ഫേവറേറ്റ് കളർ എന്താണ്? റെഡ്. ഓക്കെ, ഇനി അത്രയാണല്ലോ. ഓക്കെ, ഫൈൻ. അപ്പോൾ ഇത്രയും നമുക്ക് ഇൻഫർമേഷൻ നമ്മൾ വരച്ചു. ഇനി നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ അഖിലിന്റെ ഇൻഫർമേഷൻ ഏറ്റവും ലാസ്റ്റ് നോക്കി. വേണമെങ്കിൽ നോക്കാം അഖിലിനെ കുറിച്ച് വേറെ ഇൻഫർമേഷൻ ഉണ്ടോ ഇല്ലേ? ഉണ്ട്. ഫൈസലിന്റെ തേർഡ് ടു ദ ലെഫ്റ്റ് ആണ് അഖിൽ. ഫൈസലിന്റെ തേർഡ് ടു ദ ലെഫ്റ്റ് ആണ്. എന്നിട്ട് ഫൈസൽ എങ്ങോട്ടാണ്? ഔട്ട്സൈഡ് ഫേസിംഗ് ആണ്. സോ ഒന്ന് നോക്കാം, ഫൈസലിന്റെ തേർഡ് ടു ദ ലെഫ്റ്റ് അഖിൽ വരയ്ക്കണമെങ്കിൽ ഫൈസലിനെ എവിടെ വയ്ക്കേണ്ടി വരും? നമുക്ക് ഇനി സ്ഥലങ്ങൾ ബാക്കിയുള്ളത് അതാണ്. ഇവിടെ ഉണ്ട്. ഇവിടെ വരച്ചാൽ എന്തായാലും പറ്റില്ല, ഇവിടെയും പറ്റില്ല. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഔട്ട്സൈഡ് വെച്ചിട്ട് തേർഡ് ടു ദ ലെഫ്റ്റ് ആക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. അപ്പോൾ ഫൈസൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വയ്ക്കാൻ പറ്റും. ഇവിടെ വയ്ക്കാൻ പറ്റുമോ? ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പറ്റില്ല. സോ ഫൈസലിന്റെ ഡെഫിനറ്റ് പൊസിഷൻ എന്താണ്? ഫൈസൽ ഇവിടെ വെച്ചു, ഔട്ട്സൈഡ് ഫേസിംഗ് ആണ്. അപ്പോൾ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. യെസ്, ദാറ്റ് വുഡ് ബി ദ ലെഫ്റ്റ്. ആൻഡ് അഖിൽ റെഡ് ആണ്. ഫൈസലിന്റെ കളർ എന്തല്ല? ഓറഞ്ച് അല്ല. ഓക്കെ, ഇനി നോക്കാം. അടുത്ത നമ്മൾ പറയുന്നത് എന്താണ്? ഗർവിത്ത് ഇൻസൈഡ് ഫേസിംഗ് ആണ്. ഗർവിത്തിന് പിങ്ക് കളർ ഇഷ്ടമാണ്. സോ ഗർവിത്തും കളറും പേഴ്സണും പ്ലേസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്ഥലങ്ങൾ എന്ന് പറയുന്നത്, ഇവിടെ കളറും പേഴ്സണും പ്ലേസ് ചെയ്യാം, അതല്ലെങ്കിൽ ഇവിടെയും കളറും പേഴ്സണും പ്ലേസ് ചെയ്യാം. ബാക്കി എല്ലായിടത്തും ഒന്നീ പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ കളറും ഉണ്ട്, ചിലടത്ത് രണ്ടും ഉണ്ട്. സോ പക്ഷേ നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് ഇവിടെ പ്ലേസ് ചെയ്യാൻ നമുക്കിപ്പോൾ തൽക്കാലം അറിയില്ല. നമുക്ക് നോക്കാം. ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. യെല്ലോയുടെ രണ്ട് നെയ്ബേഴ്സും എന്താണ്? ഇൻസൈഡ് ഫേസിംഗ് ആണ്. എന്നിട്ട് ഏകാന്ത് യെല്ലോ ആണ്, യെല്ലോ ഔട്ട്സൈഡ് ഫേസിംഗ് ആണ്. സോ നമുക്ക് നോക്കാം. യെല്ലോ ഇവിടെ വെച്ച് നേരിച്ചോ, രണ്ട് നെയ്ബേഴ്സും ഇൻസൈഡ് ആവുമോ? ഇല്ലല്ലോ, രണ്ട് നെയ്ബേഴ്സ് ഔട്ട്സൈഡ് അല്ലേ. സോ യെല്ലോ അവിടെ വയ്ക്കാൻ എന്തായാലും പറ്റില്ല. സോ ആ കൂടിയുള്ള സാധ്യത എന്താണ്? യെല്ലോ ഇവിടെ വെച്ചു, രണ്ട് നെയ്ബേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇൻസൈഡ് ആക്കാൻ പറ്റും. ഓക്കെ, ഇത് രണ്ടിനെ ഇൻസൈഡ് ആക്കി. എന്നിട്ട് യെല്ലോ ആരാണ്? ഏകാന്ത് ആണ്. ആൻഡ് ഏകാന്ത് എങ്ങോട്ട് ഫേസിംഗ് ആണ്? ഔട്ട്സൈഡ് ഫേസിംഗ് ആണ്. ഇസ് ദാറ്റ് ക്ലിയർ? നമുക്ക് യെല്ലോ എന്താണ് പറഞ്ഞത്? ഔട്ട്സൈഡ് ഫേസിംഗ് ആണ്. യെല്ലോയുടെ രണ്ട് നെയ്ബേഴ്സ് ഇൻസൈഡ് എന്ന് പറഞ്ഞു. ഇവിടെ അല്ലെങ്കിൽ അവിടെ, അത് മാത്രമേ യെല്ലോ വെക്കാനുള്ളൂ. കാരണം ആ പേഴ്സണും കളറും രണ്ടും ഒത്ത് വെക്കാൻ പറ്റുന്ന സാധ്യത ഇവിടെ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നമ്മൾ യെല്ലോനെയും ഏകാന്തിനെയും വെച്ച് കഴിഞ്ഞാൽ രണ്ട് നെയ്ബേഴ്സും ഇൻസൈഡ് ആവണ്ടേ? പക്ഷേ ആ രണ്ട് നെയ്ബേഴ്സ് ഓൾറെഡി ഔട്ട്സൈഡ് ആണ്. അവിടെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ യെല്ലോ വെച്ചപ്പോൾ നമുക്ക് രണ്ട് നെയ്ബേഴ്സിന് ഡയറക്ഷൻ ഇല്ലായിരുന്നു, നമുക്ക് അവിടെ ഡയറക്ഷൻ വെക്കാൻ പറ്റുമായിരുന്നു. സോ അങ്ങനെ വരുമ്പോൾ അത് പ്ലേസ് ആയി. ഇനി ആ കൂടി ഉള്ളത് ഗർവിത്തും പിങ്കും. സോ ഇവിടെ പിങ്ക് വന്നു, പിങ്ക് കളർ ഇവിടെ വന്നു, ആൻഡ് ഗർവിത്ത് ഇവിടെ. ഓക്കെ, ഗർവിത്ത് ഇവിടെ ആൻഡ് ഗർവിത്ത് ഇൻസൈഡ് ആണ്. ഇസ് ഇറ്റ് ക്ലിയർ? ഇനി നമുക്ക് ആ കൂടെയുള്ള കളർ ഏതാണ് ബാക്കിയുള്ളത്? ഓറഞ്ച് ഉണ്ട്, എന്നിട്ട് ഇഫ് ഐ എം നോട്ട് റോങ് ഓറഞ്ച് ബ്ലൂ അല്ലേ? ഓറഞ്ച് ബ്ലൂ ഉണ്ട്. ഫൈസലിന് ഓറഞ്ച് വരില്ല, അപ്പോൾ ഫൈസലിന് എന്താവും? ബ്ലൂ ആവും. ആൻഡ് ചേതൻ എന്താവും? ഓറഞ്ച് ആവും.
ഓക്കെ. നൗ പേഴ്സൺസ് നമുക്ക് അഖിലായി, ഏകാന്തായി, ദീപു, ഫൈസൽ, ഗർവിത്, ചേതൻ. ഇനി ഏതോ ഒരു പേഴ്സൺ ബാക്കിയുള്ളത് ആരാണ്? ബിനയ്, അഖിൽ, ബിനയ് ആയല്ലോ, ബിനയ് ആയി, ദീപു, ഏകാന്ത്, ഫൈസൽ, ഗർവിത്, ഹിമേഷ്. ഹിമേഷ് മാത്രമേ ബാക്കിയുള്ളൂ. സോ ഹിമേഷ് ഇവിടെ വരും. I hope this is also clear. Okay, so it is an easy puzzle. Just need to approach in the right way and you will get the answer. Please make sure തന്നെ ഈ വീഡിയോയ്ക്ക് ശേഷം ഒരിക്കലും സോൾവ് ചെയ്ത് നോക്കുക, കിട്ടുന്നുണ്ടെന്ന് നോക്കുക, അല്ലെങ്കിൽ വീഡിയോ എക്സ്പ്ലനേഷൻ കേട്ടിട്ട് മനസ്സിലാക്കാൻ നോക്കുക എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സോ താങ്ക് യു ഓൾ ഓഫ് യു. ഹാവ് എ ഗ്രേറ്റ് ഡേ. പ്ലീസ് മേക്ക് ഷുവർ കീപ് ഓൺ വാച്ചിങ് ദ വീഡിയോ ടിൽ ദി എൻഡ് ആൻഡ് ലൈക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ കമന്റ് ചെയ്ത് പറയുക. ഓക്കെ, സോ ഐ വിൽ ബി കമ്മിങ് അപ്പ് വിത്ത് ദ നെക്സ്റ്റ് വീഡിയോ ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. താങ്ക് യു. ഹാവ് എ ഗ്രേറ്റ് ഡേ. ബൈ.